കാനഡയിലെ ഒരു സ്നോ സ്റ്റോം ഇത്രയും വേഴ്സ്റ്റായിട്ട് ഞാൻ വന്നിട്ട് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഇതൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം എന്താ ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഭയങ്കരമായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. പ്ലസ് നല്ല എന്താ പറയുക, ഭയങ്കരമായിട്ട് കാറ്റും വീശുന്നുണ്ട്. സോ ഇത് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ആക്ച്വലി. അൺഫോർച്ചുനേറ്റ്ലി പ്രോപ്പറായിട്ടുള്ള വിൻ്റർ ഗിയർ പോലും എൻ്റെ കയ്യിലില്ല. എനിക്കറിയില്ല എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന്. ആക്ച്വലി അത്രയും താന്നാ നിൽക്കുന്നത്, സൗണ്ടില്ല. പുറത്തെ റോഡ് ഏതാ, നടക്കണ വഴി ഏതാണെന്ന് അറിയാത്ത അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പിന്നെയും സ്നോ കുറച്ചെങ്കിലും നീക്കാൻ പറ്റിയിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഇത്രയും വരുന്ന വഴിയിലൊന്നും ഇങ്ങനെയായിരുന്നില്ല. എൻ്റെ ഷൂസിൻ്റെ ഒക്കെ അവസ്ഥ മൊത്തം കുളമായി കിടക്കുകയാണ്. ആക്ച്വലി ബൂട്ട്സ് ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഭയാനകമായിട്ടുള്ള അവസ്ഥ. ഇത്രയും ബാഗൊക്കെ എന്തായത്, ലാപ്ടോപ്പൊക്കെ എന്തായത് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതാണ് കാനഡയിൽ വന്നിട്ട് മഞ്ഞ് കണ്ടില്ല എന്നുള്ള ദുഃഖം തീരാനായിട്ട് പെയ്ത പോലെ. എനിക്ക് തോന്നുന്നു നമ്മൾ വന്നിട്ട് ഏറ്റവും കോൾഡസ്റ്റ് മന്തുമാണ്. അപ്പോൾ ഇനിയും ക്യാമറ പിടിച്ചാൽ എൻ്റെ കൈ പിന്നെ ഫ്രോസ് ബൈറ്റ് കിട്ടി തുടങ്ങും. സോ ഐ തോട്ട് ഐ ജസ്റ്റ് ഷോ ബെറ്റർ. പുറത്ത് ഇത് ഫുൾ കാറ്റാണ്. അപ്പോൾ ഈ കാറ്റത്ത് ഈ മഞ്ഞ് കിടന്നിങ്ങനെ പിറക്കുമ്പോൾ നമുക്കൊന്നും കാണില്ല. പ്രത്യേകിച്ച് കണ്ണാതെ ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നമാണ്. അതാണ് അവസ്ഥ. ഇനി ഇതൊക്കെ രാവിലെ ആരെയിലൊക്കെ വന്ന് സ്നോ കുറച്ചെങ്കിലൊക്കെ റിമൂവ് ചെയ്താൽ പറ്റുള്ളൂ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ അത്. ബൈ. അപ്പം ഞാൻ എന്തെങ്കിലും വീട്ടിൽ പോട്ടെ. ബൈ ബൈ.